कर लिए। ഫസ്റ്റ് പാർട്ട് കുറച്ച് കോമഡി തിരക്കടില്ലായിരുന്നു, സെക്കൻഡ് പാർട്ട് വെറും മനസ്സിൽ ഓക്കെ കോമ്പിനേഷൻ ഒന്നും അത്രമാത്രം ഒന്നും സീനുകളില്ല, വെറുതെ ഒരു ഗസ്റ്റ് റോള് പോലെ അത്രേ ഉള്ളൂ. എന്താ പറയാ, പോരാ മികച്ച കോമഡി എന്റർടൈനർ ഉപരി ആദ്യം മുതൽ അവസാനം വരെ ചിരി ഉണർത്താൻ പറ്റിയ സിനിമയാണ്. കാരണം ഒരു നാടൻ പശ്ചാത്തലം, നാടൻ കുടുംബ പശ്ചാത്തലമാക്കിയും ഒരു പള്ളി ബേസ് ചെയ്തുമാണ് സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. ഒരു ക്രിസ്മസ് കാലഘട്ടവും ഈസ്റ്റർ കാലഘട്ടവും മനോഹരമായി ദൃശ്യവൽക്കരണം ചെയ്തിരിക്കുന്നു. കാരണം ബ്യൂട്ടിഫുൾ ആയിട്ട് കർത്താവ് അഭിനയിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ ഒരു ഡ്രാമ കാറ്റഗറി പെടുത്താവുന്ന നാടകങ്ങൾ ഇതിൽ നല്ല രീതിയിൽ കാണിച്ചിരിക്കുന്നു. നാളെയാണ് ഈസ്റ്റർ എങ്കിൽ കൂടിയും ഇന്ന് ദുഃഖ ശനിയാഴ്ച, ഇതുപോലെ ഒരു മനോഹരമായ സിനിമ കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. പിന്നെ ഇതിലെടുത്ത് പറയേണ്ടത് നമ്മുടെ റോക്കി പുണ്യാളനായി കുഞ്ചാക്കോവൻ്റെ ഉഷാർ തകർപ്പൻ പ്രകടനമാണ് വെച്ചാണ്. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട മറ്റൊരു ക്യാരക്ടർ കുറച്ച് സീനെങ്കിലും ഉണ്ടെങ്കിലും പ്രിയാഗ മാട്ടിൻ്റെ ക്യാരക്ടർ എടുത്തു പറയേണ്ടതാണ്. പിന്നെ നമ്മുടെ കുഞ്ചാക്കോവൻ്റെ ഒപ്പം ജയസൂര്യ എന്ന നടനും ഇതിൽ റോയ് എന്ന കഥാപാത്രമായി നമ്മുടെ നിവേദ തോമസിൻ്റെ ഭർത്താവായി അവസാനം കല്യാണം കഴിക്കുന്ന രംഗം കൂടി ഈ സിനിമയിലുണ്ട്. മികച്ചതായിട്ട് കാണാൻ പറ്റിയ ഫൺ പരിപാടികൾ എല്ലാം ഉള്ള ഒരു ഫാമിലി എൻ്റർടൈനറാണ്. എല്ലാ മലയാളികളും തീർച്ചയായിട്ടും കാണണം. കാരണം ഒരു പുണ്യാളൻ ബേസ് ചെയ്താണ് കഥ മുന്നോട്ട് പോകുന്നത്. ഒരു പുണ്യാളൻ പള്ളിയിൽ വരികയും തുടർന്ന് പുണ്യാളൻ രൂപമാറ്റം ചെയ്ത് മനുഷ്യരൂപത്തിലേക്ക് ഫാൻറ്റസിയുടെ ഒരു പെരുന്നാൾ തന്നെ കാണിക്കാൻ പറ്റിയൊരു ചാക്കോച്ചൻ്റെ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള മലയാള സിനിമയിൽ നിന്നും നമ്മുടെ പ്രാഞ്ചിയേട്ടൻ പോലുള്ള സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ഫാൻറ്റസി സിനിമ എങ്ങനെയൊക്കെ ഒരുക്കാമെന്ന് നമ്മുടെ ഈ പടത്തിൻ്റെ സംവിധാനമായ പുതിയ ഒരു 160 രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ചിരി അറിയാമ്പാളത്ത ആളുകൾ ചിരിക്കില്ല, ചിരി മനസ്സിലാവുന്ന ആളുകൾക്ക് ചിരിക്കാൻ പറ്റിയ ഒരു സിനിമ കൂടിയാണ്. ഒരു ചാക്കോച്ചൻ ജയസൂര്യ കൂട്ടുകെട്ടിലെ ഒരു ആദ്യത്തെ ഒരു ഹിറ്റ് കൂടിയായിരിക്കും ഈ ചിത്രം ഷാജഹാനും പരിക്കൂട്ടിക്കുന്ന ശേഷം.